ഹലോ, വെൽക്കം ടു ജർമൻ വൈബ്സ്. ഞാൻ ഗോപിക, ഞാൻ ജാൻസി. നമ്മളിപ്പം നിൽക്കുന്നത് ഫ്രാങ്ക്ഫർട്ടിലാണ്. ഇന്ന് ഫ്രാങ്ക്ഫർട്ടിലെ കുറേ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അതെ, ജർമ്മനിയിലെ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് സിറ്റീസിൽ ഒന്നാണ് ഫ്രാങ്ക്ഫർട്ട് അല്ലേ. ഹെസൻ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് ഫ്രാങ്ക്ഫർട്ട് സിറ്റി. ഫ്രാങ്ക്ഫർട്ട് സിറ്റി എന്ന് വെച്ചാൽ ഒത്തിരി ബിസിനസ് പരമായിട്ടും കമ്പനീസിൻ്റെ ഒക്കെ ഹെഡും, പക്ഷേ ബാങ്ക് അങ്ങനെയൊക്കെ പറയുന്ന ബാങ്ക്സിൻ്റെ ആയാലും ഷെയർ മാർക്കറ്റ് അതിൻ്റെയൊക്കെ ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് ആണ് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയിൽ ഫ്രാങ്ക്ഫർട്ടിലെ വിശേഷങ്ങളും പിന്നെ നമ്മുടെ ഒരു ട്രാൻസ്പോർട്ട് ട്രെയിനും ബസ്സും ഒക്കെ എങ്ങനെയാണെന്നുള്ള അതിൻ്റെ ഓപ്പറേഷനും നമ്മൾ എങ്ങനെ ടിക്കറ്റ് എടുക്കുന്നത് അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ലെങ്ത് കുറച്ച് കൂടുന്നതുകൊണ്ട് നമ്മൾ രണ്ട് വീഡിയോസ് ആയിട്ടാണ് കാണിക്കുന്നത്. ഒന്ന് ഫ്രാങ്ക്ഫർട്ട് സിറ്റിയും ഓൾഡ് ടൗണും പിന്നെ ഇവിടുത്തെ ഒരു ചെറിയ ലൈഫ് സ്റ്റൈലും ഒക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഒരെണ്ണം ട്രാൻസ്പോർട്ടേഷനും ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം എന്താ പറയുക, ഇതെന്ന് പറയുന്നത് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയുന്നത് ഒരു എല്ലാ രാജ്യക്കാരുമുള്ള വിവിധ കൾച്ചറും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. കാരണം നമ്മുടെ ബാംഗ്ലൂരിനൊക്കെ പറയുന്ന പോലെ, കാരണം അവിടെ ബാംഗ്ലൂർ ആൾക്കാർ കുറവല്ലേ, ജോലിക്ക് വന്ന് താമസിക്കുന്ന, അതുപോലെ തന്നെയാണ് ഈ ഫ്രാങ്ക്ഫർട്ടിലും പുറത്തുനിന്നൊക്കെ വന്ന് അവരവരുടേതായ ജോലിക്കായിട്ട് താമസിക്കുന്നവരാണ്. പല തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് പല നേഷൻസ് അല്ലേ, അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഹൈ സ്റ്റാൻഡേർഡും ഒരു മിഡിൽ ക്ലാസ്സും പിന്നെ തീരെ കുറഞ്ഞതും. അത് നമുക്ക് സ്ട്രീറ്റിലൂടെ ഒക്കെ പോകുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, നമ്മൾ ഏത് ഭാഗത്തൂടാണ് സഞ്ചരിക്കുന്നത്. അതുപോലാണ് ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈലും സ്റ്റൈലാക്കാം. അപ്പൊ അതൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാകും അല്ലേ. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മള് വീട്ടിൽ നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബസ്, ഇത് നമ്മൾ പോകുന്ന വഴിയാണ്. ഇതുവഴിയാണ് നമ്മൾ ഡെയിലി ജോലിക്ക് പോകുന്നതും വരുന്നതും എല്ലാ കാര്യങ്ങൾക്കും ഇതുവഴിയാണ് പോകുന്നത്. ഇത് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. ഓർക്കുന്നില്ലേ, ഹൈഡൽബർഗ് ഓൾഡ് ബ്രിഡ്ജും അത് ആ ഭാഗമാണിത്. അപ്പോൾ ഇത് കടന്നാണ് നമുക്ക് എപ്പോഴും റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകേണ്ടത്. ഇതിപ്പോൾ ഒരു ഇലക്ട്രോ ബസ്സാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം. നമ്മുടെ ബസ്സിൻ്റെ എല്ലാം ഉള്ള ഒരുമാതിരി ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കത് ടിക്കറ്റ് ആണെങ്കിലും ഒന്നുകിൽ ആപ്പ് വഴി വാങ്ങിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ബസ് ഡ്രൈവറിൻ്റെ ഇടയ്ക്ക് നിന്ന് വാങ്ങിക്കാം. പിന്നെ ഈ നടുക്ക് നിൽക്കുന്നത് ബസ്സും രണ്ട് സൈഡിലുള്ള ട്രാമാണ്. അപ്പം ട്രാമിനാണെങ്കിൽ ടിക്കറ്റ് നമ്മൾ ഒന്നുകിൽ ഓട്ടോമാറ്റോ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് എടുക്കുക, ഇല്ലെങ്കിൽ ഓൺലൈൻ എടുക്കുക, എങ്ങനെ വേണമെങ്കിലും ആകാം. ഇതാണ് ട്രാം. അതിൻ്റെ തന്നെ പല ടൈപ്പുണ്ട്. കുറച്ച് ദൂരം പോകുന്നതുണ്ട്, സിറ്റിക്കുള്ളിൽ പോകുന്നതുണ്ട്. ഇതിപ്പം ട്രാമിൻ്റെ ഉൾഭാഗമാണ്. അതിന് എപ്പോഴും നെക്സ്റ്റ് സ്റ്റോപ്പിൻ്റെ ഇങ്ങനെ എഴുതി വരും. പിന്നെ അതുപോലെ തന്നെ കണക്റ്റിംഗ് ട്രെയിനോ ബസ്സോ ഒക്കെ ഉള്ളതും അതിൻ്റെ സമയവും എഴുതി വരും. സോ ഭയങ്കര ഈസിയാണ് യാത്ര. ഇതിപ്പോൾ നമ്മളിപ്പം ഹൈഡൽബർഗ് റെയിൽവേ സ്റ്റേഷനുള്ളിലാണ്. എന്നുവെച്ചാൽ ഡോച്ച് ബാൻ എന്നാണ് നമ്മുടെ ജർമ്മൻ റെയിൽവേ എന്നതിന് പറയുന്നത്. ഇവിടെ ഇപ്പം കണ്ടില്ലേ, ഇത് ടിക്കറ്റ് ഓട്ടോമാറ്റാണ്. നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് യാത്ര ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു ആപ്പുണ്ട്, അപ്പം അതിന് അതുവഴി നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇതാണ് DB എന്ന് കണ്ടോ, അതാണ് ഡോച്ച് ബാൻ്റെ ആപ്പ്. അപ്പം ഭയങ്കര ഈസിയാണ് ടിക്കറ്റ് എടുക്കുന്നതൊക്കെ. പിന്നെ നമുക്ക് വേറൊരു ഇതാണുള്ളത്, ഫ്ലിക്സ് ബസ് എന്ന് പറയുന്ന സംഭവമാണ്. അത് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് ദൂരയാത്രയൊക്കെ ചെയ്യാൻ പറ്റും. അതിൻ്റെ തന്നെ അവരുടെ ഫ്ലിക്സ് ബസ് ട്രെയിനുണ്ട്, അതിൻ്റെ അകത്താണ്. അതൊരു എല്ലാ സ്റ്റോപ്പിലൊക്കെ നിർത്തി പോകുന്ന ഒരു കുറച്ച് ടൈം എടുത്ത് പോകുന്ന ട്രെയിനാണ്. എന്നാലും ഭയങ്കര എക്സ്പെൻസീവ് അല്ലാതെ നമുക്ക് യാത്ര ചെയ്യാം. ഇപ്പോൾ പെട്ടെന്നൊരു വീക്കെൻഡ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പോകാനൊക്കെ രസമാണ് ഈ ട്രെയിനിൽ പോകുന്നത്. അപ്പം നമ്മൾ ഹൈഡൽബർഗിൽ നിന്ന് ഇപ്പം ഫ്രാങ്ക്ഫർട്ട് എത്തി. നമ്മൾ ഫ്രാങ്ക്ഫർട്ടിൽ എത്തിയത് ഈ കിടക്കുന്ന ഈ ഒരു ട്രെയിനാണ്. അത് റീജിയണൽ ട്രെയിനിലാണ് നമ്മൾ വന്നത്. എന്ന് വെച്ചാൽ റീജിയണൽ ബാൻ എന്ന് വെച്ചാൽ ട്രെയിൻ എന്നാണ് ജർമ്മനിയിൽ പറയുന്നത്.
അപ്പം നമ്മൾ 9 യൂറോയുടെ ഒരു ടിക്കറ്റ് വെച്ചാണ് വന്നത്. അതിപ്പം ജർമ്മനിന് 3 മാസമായിട്ട് 1 മാസം 9 യൂറോ കൊടുത്താൽ നമുക്ക് ജർമ്മനിയുടെ ഏത് ഭാഗത്ത് വേണേലും ഈ റീജിയണൽ ട്രെയിനിൽ, ഇല്ലെങ്കിൽ എസ് ബാൻ മീൻസ് അടുത്തുള്ള സിറ്റികളിൽ പോകുന്ന ഒരു ട്രെയിനാണ്, അതോ ഇല്ലെങ്കിൽ മെട്രോ, ഇതിനൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. അത് കാരണം ഇപ്പം ഒരുമാതിരി എല്ലാ റെയിൽവേ സ്റ്റേഷനും നല്ല ഫുള്ളാണ്, എല്ലാ ട്രെയിനും നല്ല ഫുള്ളാണ്. അങ്ങനെ അപ്പം 9 യൂറോ ടിക്കറ്റിനാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. സെലക്ഷൻ നമുക്ക് ഏത് ലാംഗ്വേജ് വേണമെങ്കിലും, ഇംഗ്ലീഷ് ആണോ ഇറ്റാലിയൻ, അങ്ങനെ ഏത് ലാംഗ്വേജ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം ജർമ്മൻ അറിയാത്തവർക്കും. അപ്പോൾ ഇവിടെ എല്ലാ ടിക്കറ്റിൻ്റെയും ഇതുണ്ട്. നമ്മൾ അതൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാർഡും കോയിനും പേയ്മെൻ്റ് ആണെങ്കിൽ കോയിൻസ് ഉണ്ട്, കാർഡ് യൂസ് ചെയ്യാം അല്ലെങ്കിൽ നോട്ട് യൂസ് ചെയ്യാം. അതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് കൂടി ഇവിടെ ടിക്കറ്റ് വരും എടുക്കാം, വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇവിടെ തന്നെ ഉണ്ടല്ലേ ഇപ്പം സിംഗിൾ ടിക്കറ്റ്, അതിപ്പം അഡൽറ്റ് ചിൽഡ്രൻ ഉണ്ട് ആണെങ്കിൽ അഡൽറ്റ് സെലക്ട് ചെയ്യാം. അപ്പം ഇതാണ് 285 ഇവിടുത്തെ മിനിമം ചാർജ്. പിന്നെ അത് ഓരോ സിറ്റി അനുസരിച്ച് അതൊക്കെ ചേഞ്ച് ചെയ്യും, അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതല്ല പിന്നെ ഇവിടെ തന്നെ ഇതല്ലേ അഡീഷണൽ ടിക്കറ്റ്, ഇവിടെ നമുക്ക് എയർപോർട്ടിലോട്ട് പോകണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അതെല്ലാം നമുക്ക് ഏത് എങ്ങോട്ട് വേണമെങ്കിലും എങ്ങോട്ട് വേണമെങ്കിലും ഹോള് എല്ലാം. പിന്നെ എന്തുവാ ടിക്കറ്റ് ഫോർ ഫ്രാങ്ക്ഫർട്ട് പാസ്, അതിൻ്റെ ഇതാണ് ജസ്റ്റ് എഴുതിയിരിക്കുന്നത്. നമ്മൾ സാധാരണ ഐ സിയും പിന്നെ എന്താ ഐ സി എക്സ്പ്രസ്സോ ഒന്നും പറ്റത്തില്ല, റീജിയണൽ ഇതെല്ലാം എവിടെ വേണേലും ട്രെയിനിലോ അല്ലെങ്കിൽ ബസ്സിലോ ട്രാവലോ ഒക്കെ ഈ 9 യൂറോ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ജർമ്മനിയിൽ എവിടെ വേണമെങ്കിലും പോകാം. അതുകൊണ്ട് ഈ 3 മാസത്തേക്ക് ഭയങ്കര ഫുള്ളാണ്, ഫുള്ളാണ് എപ്പോഴും ആൾക്കാർ ആൾക്കാരൊക്കെ മാക്സിമം യൂസ് ചെയ്യാണ്. അത് നല്ല ലാഭമാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു മന്ത്ലി പാസ് എത്രയാവും? 60 അല്ല അതിൽ കൂടുതലാണ്, അതിൽ കൂടുതലാണ് മന്ത്ലി പാസ് എടുക്കാൻ. നമ്മളിപ്പോൾ ഇനി യൂബാൻ അല്ലേ മീൻസ് മെട്രോ എടുക്കാനായിട്ട് പോകണം. ഇവിടെ തന്നെ പല ടൈപ്പ് ടിക്കറ്റ് എടുക്കുന്ന ഇതുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇത് ഇൻഫോർമേഷൻ അല്ലേ, ഇത് ടിക്കറ്റിൻ്റെ അല്ല ഇൻഫോർമേഷൻ ആണ് ജസ്റ്റ്. ഒരു നില താഴോട്ട് വന്നാൽ എസ് ബാന്, അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ താഴോട്ട് വരുമ്പോഴാണ് യൂബാൻ എന്ന് പറയുന്നത് മെട്രോയുടേത്, അവിടോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇതാണ് യൂബാൻ മീൻസ് മെട്രോ അല്ലേ ഇവിടുത്തെ. നമ്മളുടെ മെട്രോയുടെ ഉള്ളിൽ ഇപ്പൊ അറിയാലോ അവിടത്തൊക്കെ മെട്രോ ഉണ്ടായതുകൊണ്ട്. ഈ യെല്ലോ ഈ കാണുന്നത് ഇത് സ്റ്റുട്ട്ഗാർട്ടിലെ മെട്രോയാണ്. ഇത് കണ്ടില്ലേ ജസ്റ്റ് ഒരു കളർ വ്യത്യാസമുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ.
എ എന്ന് പറയും നമ്മൾ. ഇതിനാണേൽ 300 km/h പോകുന്നത്. ഇനി ഇതെല്ലാം സ്റ്റോപ്പിലൊന്നും നിർത്തത്തില്ല. പിന്നെ നല്ല ഉള്ളതിൽ വില കൂടുതലുള്ള ടിക്കറ്റുമാണ് ഇതിൻ്റെത്. അതെ, പെട്ടെന്ന് എത്താം. നല്ല സൗകര്യമാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അതിനകത്ത്. ബോട്ട് റെസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം കണ്ടോ, കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് കൂടി. ഇപ്പം നമുക്ക് എന്തോ ഒരു ഇന്ത്യയിലെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നൊരു ഫീലാണ് ഇപ്പം. അപ്പം എന്തായാലും ഈ കാണുന്നതൊക്കെയാണ് ഫ്രാങ്ക്ഫോർട്ടിലെ റെയിൽവേ സ്റ്റേഷനും ഹൈഡൽബർഗിൻ്റെ ഫ്രാങ്ക്ഫോർട്ടിൽ വരെയുള്ള യാത്രയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഫ്രാങ്ക്ഫോർട്ടാണ് കാണിക്കുന്നത്. അവിടുത്തെ ജസ്റ്റ് ഒരു സിറ്റിയും ഓൾഡ് സിറ്റിയും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് കരുതുന്നു. സോ നെക്സ്റ്റ് വീഡിയോ ഇതിൻ്റെ ബാക്കിയായിട്ട് കാണുക.